डीसी ट्यूशन सेंटर ले ऑनलाइन ट्यूशन क्लास के लिए आपको स्वागत है। नम्र अंबदान क्लास से आए हैं मैथ्स आने के लिए मैथ्स चैप्टर 3 अरे पेज नंबर 14 आ गया। पेज नंबर 14 ले मूंदाम तक आ गया। नम्र सही तोड़ गया। इक्वेशंस आने डॉ इक्वेशन ले पढ़ के ले मूंदाम तक क्वेश्चन पेज नंबर 40 नाली पर दिले மூணாவது क्वेश्चन द सम ऑफ द डिजिट्स क्वेश्चन आवाज क्या उन्हें कहेंगे द सम ऑफ द डिजिट्स ऑफ ए टू डिजिट नंबर इज 11 द नंबर गॉट बाय इंटरचेंजिंग द डिजिट्स इज 37 मोर देन द ओरिजिनल नंबर एंड सो व्हाट इज द नंबर संख्या എന്താണ് മലയാള മീഡിയത്തിന്റെ क्वेश्चन വായിക്കാം ചോദ്യം കേൾക്കാം ഒരു രണ്ടക്ക സംഖ്യയിലെ അക്കങ്ങളുടെ തുക 11 संख्य अख्य प्लस अख्य अरस्पर संख्य ആദ്യത്തെ സംഖ്യയേക്കാൾ 27 കൂടുതലാണ് എന്ന് എങ്കിൽ സംഖ്യകൾ ഏതൊക്കെയാണ് അപ്പോൾ നമുക്ക് ഇവിടെ ഞാൻ ഒരു എക്സാമ്പിൾ വേണ്ടി കാണിച്ചതാ നമ്മൾ രണ്ട് അക്ക സംഖ്യകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നാമത്തെ സംഖ്യ x ഉം രണ്ടാമത്തെ സംഖ്യ y ഉം കൊടുക്കുകയാണ് രണ്ട് അക്ക സംഖ്യ അപ്പോൾ ഫസ്റ്റ് ലൈൻ ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ ഇക്വേഷന്റെ പാഠത്തിൽ നമ്മൾ ഫസ്റ്റ് ലൈനിൽ നിന്ന് ഫസ്റ്റ് ഒരു ഇക്വേഷൻ എടുക്കണം സെക്കൻഡ് ലൈനിൽ നിന്ന് രണ്ടാമത്തെ ഇക്വേഷൻ ആണ് ഫസ്റ്റ് ലൈൻ നോക്ക ദ സം ഓഫ് ദ the digits of a two digit number is 11 ഒരു രണ്ടക്ക സംഖ്യയിലെ രണ്ട് അക്കങ്ങളുള്ള സംഖ്യകളാണെങ്കിൽ അതിലെ അക്കങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇക്വേഷൻ കിട്ടി x + y is equal to 11 കിട്ടിയോ മനസ്സിലായില്ലേ എല്ലാവർക്കും ആ ഫസ്റ്റ് ലൈനിൽ നമുക്ക് കിട്ടിയത് ചോദ്യത്തിൽ നമ്മൾ ഇക്വേഷൻ എഴുതാൻ നന്നായിട്ട് പഠിക്കാട്ടോ the sum of the digits of a two digit number is 11 ഇനി അടുത്ത ലൈനിൽ നമുക്ക് അടുത്ത ഇക്വേഷൻ എടുക്കണം കേട്ടോ The number, got by interchanging the digits. These digits are only interchanged. Is 27 more than the original number? एक ही लाइन था एक क्यों? Original number ने कहा 27 कोड़ दल आ गयी क्यों? अब तो हम लोग आगे लेने हैं। यार इपन ऐसे नंबर गाने चलने 15 दिन थे। एक ही नंबर है इधर टूट गयी। तो हमने एक्साम्पल जो गाने चलने लगा था। अल संख्यो इन वालो एक्स पत्स अल y ന്റെ കൂടെ എന്താണ് ചെയ്യേണ്ടത് പ്ലസ് y ഇൻടു 1 y ഇൻടു 1 എന്ന് പറഞ്ഞാൽ ഒരു y വന്നാൽ y കഴിയാൻ മതി അതുപോലെ അത് എന്താണ് പറയുന്നത് ഇനി അതിനെ ഒന്ന് ഇതാണ് ശരിക്ക് സംഖ്യയുടെ രീതി ഒരു സംഖ്യ ശരിക്ക് എഴുതുമ്പോൾ നമ്മൾ എങ്ങനെ എഴുതാം ആദ്യത്തെ സംഖ്യനെ 10 കൊണ്ട് ഇൻടു ചെയ്യും രണ്ടാമത്തെ സംഖ്യ ഇതെന്താ ഇതാണോ ഇവിടെന്നാണ് ഇത് 1 ന്റെ സ്ഥാനം ഇത് 10 ന്റെ സ്ഥാനം അല്ലേ ഇനി ഇതിനെ ഒന്ന് ഇന്റർചേഞ്ച് ചെയ്യ ഒന്ന് മാറ്റി എഴുതാം എന്ന് പറഞ്ഞാൽ 10 इन नाम इंटरचे मेरे पर
संख्य अक परस्पर मैं एक्स वै एक्स अंदे पति वै प्लस एक्स अल अगले पक्षे अवे और रिलेशन पर रिलेशन इत रुक्वल आल पन्द्रे कन्द्रीक्वल आयो इला इवेद इत रुक्वल आवण प्लस इवते नोक इन लाइव इंटरचेज 27 more than the original. Original मानी दान. अधिने का इरिवत्ते ये कूड़ता दान. इप्पन अपने इंटरचेंज ये उनका फिट ना देना. अलग अलग इतने लोग का इस संख्या इले अक्कंगले. इदान है original आये बोलते. अक्कंगले परस्पर मार्टियल फिट ना संख्या आदित्य संख्या का इरिवत्ते ये कूड़ता दान. मैं सिलायो. ई क्वेश्चन इतना कर बुद्धिमुट अब नाम आदि संख्य आदमे रूप कूटिया पदे पत्स प्लस वै आजीन फोम शीति अच्छी संख्य एक्स वै की पकड़ वै एक्स आद्य वै अब पते वै प्लस एक्स इन नमत्र कहू अब इक्वेशन कटो इन नावशन अब नाम सिंप्लीफाई एक्स प्लस वाई एक्स माइनस वाई अगर फोर्मुला अब इत वो इतना याद सैड इवे पत्स इन इवे एक्स ओर वालूबिचो प्लस एक्स इवे वो माइनस एक्स इन इवे वै इू अब अवड़ी वै एम अदा स्थान आदि इकट्ठा अब इवे वै इू इन इवे वै इोटा पत् वाई पॉसिटीव ई पॉसिटीव इोट माइनस पत् वाई अल इन संख्य अवसल टू पॉसिटीव इवे नेगटीव इवे मनसोड़ नोकिये एवे नाम आदमे वैल्यू शख्यक्स प्लस वै आूटे इवते कूटिया मरचिटा इंटरचे कख्यू इन नाम वालूबल सैड पत्स माइनस कत्स माइनस अल इन वही पत् वै माइनस इत पत्स अब अद इवे वही पत् माइनस माइनस पत् माइनस पत् नेगटीव अब पत् वै माइनस नेगटीव नेगटीव इन चलता टोटल डिवाइडेड बाई ओं डिवाइडेड बाय डिवाइड माइनस डिवाइड नेगेटिव एक्स माइनस नेगेटिव मनसेंशन दिस इज द फर्स्ट एक्सप्लस वाई नेगटीव
പ്ലസ് നെഗറ്റീവ് മൂന്ന് പതിനൊന്നിന്റെ കൂടെ നെഗറ്റീവ് മൂന്ന് കൂട്ടുക എന്ന് പറഞ്ഞാൽ ഡിഫറൻസ് തന്നെ കാണാം. ഒരു പോസിറ്റീവ് ഒരു നെഗറ്റീവും ആണെങ്കിൽ നമ്മൾ വ്യത്യാസം കാണും. അപ്പൊ എത്ര കിട്ടും നമുക്ക്? എട്ട് അല്ലെ. പതിനൊന്നിന്ന് മൂന്ന് കുറച്ചാൽ നമുക്ക് കിട്ടുന്നത് എത്രയാണ്? എട്ടാണ് കിട്ടുന്നത്. അതിവിടെ പോസിറ്റീവ് തന്നെയാണ് കേട്ടോ. സോ എക്സ് ഈസ് ഈക്വൽ ടു നമുക്ക് എത്ര കിട്ടി? പതിനൊന്ന് വലുതാണ്, ഇവിടെ നെഗറ്റീവ് മൂന്നാണ്. അപ്പൊ നമുക്ക് കിട്ടുന്നത് പോസിറ്റീവ് മൂന്ന് എട്ട് തന്നെയാണ്. എക്സ് ഈസ് ഈക്വൽ ടു എത്രയാ? ഈ രണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പൊ എട്ട് ബൈ രണ്ട് ഈസ് ഈക്വൽ ടു നാല്. സിംഗിൾ ലൈൻ വരയ്ക്കാം കേട്ടോ. അപ്പൊ ഇത് കിട്ടി, എക്സ് കിട്ടി. ഇനി എക്സ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? വൈ കാണണം. വൈ കാണാനായിട്ട് ഞാൻ പറഞ്ഞു ഏറ്റവും സ്മോളസ്റ്റ് ഫോർമുലയ്ക്ക്. ഇതിൽ രണ്ടും ചെറുതാണ്, രണ്ട് ചെറുതാണ്. അപ്പൊ ഏതിന് വേണമെങ്കിലും എടുക്കാം. അപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത് പോസിറ്റീവ്സ് കേട്ടോ. അപ്പൊ നമ്മൾ ഇതാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. ഈ ഫോർമുല എടുത്ത് എഴുതാം. എക്സ് പ്ലസ് വൈ ഈസ് ഈക്വൽ ടു പതിനൊന്നാണെങ്കിൽ എക്സിന്റെ അവിടെ നമുക്ക് എന്തിട്ട് കൊടുക്കാം? നാലിട്ട് കൊടുക്കാം. നാല് പ്ലസ് വൈ ഈസ് ഈക്വൽ ടു പതിനൊന്ന്. സോ വൈ ഈസ് ഈക്വൽ ടു പതിനൊന്ന് മൈനസ് നാല്. പതിനൊന്നിന്ന് മൈനസ് നാല് ചെയ്താൽ എത്ര കിട്ടുന്നത്? ഏഴ് അല്ലേ. അപ്പൊ ഇനി നമ്മൾ ഈ സംഖ്യകള് ശരി സംഖ്യ എടുത്ത് എഴുതണം കേട്ടോ. സംഖ്യ അപ്പൊ എത്രയായിരിക്കും? എക്സ് എന്ന് പറഞ്ഞാൽ നാല് അല്ലേ, നാൽപ്പത്തി, വൈ എന്ന് പറഞ്ഞാൽ ഏഴ്. ഇനി ഇത് ശരിയാണോ എന്ന് നമുക്ക് നോക്കണം. ഇതാണ് നമ്മുടെ ഫോർമുലയിൽ നമുക്ക് തന്നിരിക്കുന്നത്. എന്താ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്? സംഖ്യ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എഴുതണം കേട്ടോ. ലാസ്റ്റ് ലൈൻ നമ്മളോട് ചോദിക്കുന്നത് എങ്കിൽ സംഖ്യകൾ ഏതൊക്കെയാണെന്ന്. ഏതായിരിക്കും സംഖ്യ? ആദ്യത്തെ സംഖ്യ നാലും, എക്സ് എന്ന് പറഞ്ഞാൽ നാലാണ്, വൈ അപ്പൊ നാൽപ്പത്തി ഏഴാണ്. ഇനി ഇതിനെ മാറ്റി മറിച്ചിട്ടാൽ കിട്ടുന്ന സംഖ്യ നമ്പർ, വാട്ട് ഇസ് ദ ഒറിജിനൽ നമ്പർ കിട്ടി? ഒറിജിനൽ നമ്പർ നാൽപ്പത്തി ഏഴാണ്. ഇനി വാട്ട് ഇസ് ദ എക്സ്ചേഞ്ച് ചെയ്ത, അതിനെ എക്സ്ചേഞ്ച് ചെയ്ത നമ്പേഴ്സ് ചേഞ്ച് ചെയ്താൽ കിട്ടുന്ന നമ്പർ ഏതായിരിക്കും? എഴുപത്തി നാലായിരിക്കും. എഴുപത്തി നാല്. ഇനി അത് രണ്ടും കൂടി ഈക്വൽ ആണ് നമുക്ക് അല്ലെ, മാറ്റി മറിച്ചിടുമ്പോ എഴുപത്തി നാല്. അപ്പൊ നമുക്ക് ഇനി അടുത്ത കണക്ക് നോക്കാം. അതല്ലെങ്കിൽ ഇത് മറിച്ചിടുമ്പോ എത്ര കിട്ടും നമുക്ക് നോക്കാം കേട്ടോ. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. ശരിയാണോ എന്ന് നോക്കണമെങ്കിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് എത്രയാണ് ശരിയാകുന്നെങ്കിൽ ഇത് രണ്ടും കൂടി കൂട്ടിയാൽ എത്രയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി ഏഴ് വരണം അല്ലെ. അപ്പൊ നമ്മളൊന്ന് കൂട്ടി നോക്കാം. നിങ്ങൾ നാൽപ്പത്തി ഏഴിന്റെ കൂടെ നാൽപ്പത്തി ഏഴ് പ്ലസ് ഇരുപത്തി ഏഴ് കൂടുതലാണെന്നല്ലേ പറയുന്നത്. അപ്പൊ ഇരുപത്തി ഏഴ് കൂട്ടാം. അപ്പൊ ഏഴ് ഏഴും പതിനാല് ബാക്കി ഒന്ന് നാല് രണ്ട് ആറ് മൂന്ന് ഏഴ് കേട്ടോ. എഴുപത്തിനാലല്ലേ. അപ്പൊ നമ്മുടെ ഉത്തരം ശരിയല്ലേ. ഇത് നിങ്ങൾ ചെയ്യണമെന്നില്ല കേട്ടോ. അവിടെ നമുക്ക് രണ്ട് നമ്പേഴ്സ് എഴുതുന്നു, ശരിക്കുള്ള നമ്പറും അതിന്റെ എക്സ്ചേഞ്ച് ചെയ്ത നമ്പറും. അത് ശരിയാണോ നോക്കാനാണ്. ഒറിജിനൽ നമ്പറിന്റെ കൂടെ ഇരുപത്തി ഏഴ് കൂട്ടി അപ്പൊ നമുക്ക് കിട്ടി എത്രയാണ്? എഴുപത്തി നാല്. മനസ്സിലായി എല്ലാവർക്കും? അപ്പൊ നമുക്ക് അടുത്ത ചോദ്യം ചെയ്യാം. അടുത്ത ചോദ്യം ഇവിടെ തന്നിരിക്കുന്നത് നാലാമത്തെ ക്വസ്റ്റ്യൻ, നാല് വർഷം വയസ്സിന്റെ ഇപ്പോൾ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഈ നമ്പർ എക്സ്ചേഞ്ച് ചെയ്തും അതുപോലെ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ ആണ് വയസ്സിന്റെ, ഏജിന്റെ പ്രോബ്ലം നമുക്ക് എപ്പോഴും ഇക്വേഷന്റെ പാഠത്തിൽ വരുന്നതാണ്. എന്താ നോക്കാം, ഏജിന്റെ ഇക്വേഷന്റെ ചോദ്യം വായിക്കാം. നാല് വർഷം മുമ്പ്, മലയാളം മെഡിക്കൽ ചോദ്യം നോക്കാം കേട്ടോ. നാല് വർഷം മുമ്പ് രഹീമിന്റെ പ്രായം രാമുവിന്റെ പ്രായത്തിന്റെ മൂന്ന് മടങ്ങായിരുന്നു. രണ്ടു വർഷം കഴിയുമ്പോൾ ഇത് രണ്ടു മടങ്ങാകും. അപ്പൊ എനിക്ക് അവരുടെ ഇപ്പോഴത്തെ പ്രായം എത്രയാണ്? ഇപ്പോഴത്തെ പ്രായം എത്രയാണ്? നമ്മൾ ഇപ്പോഴത്തെ പ്രായത്തിന് നമ്മൾ എക്സ് മൈ കൊടുക്കാം കേട്ടോ. അവിടെ നോക്കാം, ഇംഗ്ലീഷ് മീഡിയത്തിന്റെ. ഫോർ ഇയേഴ്സ് എഗോ രഹീംസ് ഏജ് വാസ് ത്രീ ടൈംസ് ഓഫ് രാമുസ് ഏജ്. ആഫ്റ്റർ ടു ഇയേഴ്സ് ഇറ്റ് വുഡ് ബി ദ ഡബിൾ, അത് ഇരട്ടി ആവുന്നു. വാട്ട് വാസ് ദയർ ഏജ് നൗ? അപ്പൊ രഹീമിന്റെയും രാമുവിന്റെയും വയസ്സാണ് നമ്മൾ ആദ്യം കൊടുക്കാം. ഇവിടെ എന്താണ്? രഹീമിന്റെ ഏജിന് എക്സ് കൊടുക്കുകയാണെങ്കിൽ അടുത്തത് രാമു ആണ്, രാമുവിന് വൈ കൊടുക്കാം. രഹീമിന് നമ്മൾ എക്സ് കൊടുത്താൽ രാമുവിന് വൈ കൊടുക്കാം. നിങ്ങൾ ഏതാ കൊടുക്കണെങ്കിൽ ഏത് വഴി നിങ്ങൾക്ക് കൊടുക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കൊടുക്കാം. ഏതാ കൊടുക്കണമെങ്കിൽ അത് എഴുതി വെക്കണം. ഫോർ ഇയേഴ്സ് എഗോ എന്ന് പറയുമ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് ഒരു പത്ത് വയസ്സാണെങ്കിൽ നാല് വർഷം മുമ്പ് നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ഈ പത്തിൽ നിന്ന് നാല് കുറയ്ക്കണ്ടേ. അപ്പൊ ഇപ്പോഴത്തെ വയസ്സ് രഹീമിന്റെ എക്സ് ആണെങ്കിൽ രഹീമിന്റെ നാല് വർഷം മുമ്പുള്ള വയസ്സ് എത്രയാണ്? എക്സ് മൈനസ് ഫോർ. വയസ്സ് പറയുമ്പോൾ എപ്പോഴും മുൻപത്തെ പറയുമ്പോൾ മൈനസ് ചെയ്യാം. ഇനി രണ്ടു വർഷം കഴിയുമ്പോൾ എന്ന് പറയുമ്പോൾ കൂട്ടുക. രണ്ടു വർഷം ഇപ്പോഴത്തെ വയസ്സിനേക്കാളും രണ്ടു വയസ്സ് കൂടില്ല അടുത്ത വർഷം. രണ്ടു വർഷം കഴിയുമ്പോ നാല് വർഷം മുമ്പ് എന്ന് പറയുമ്പോൾ നാല് വയസ്സ് കുറയ്ക്കണം.
4 years ago, Rahim's age was 3 times of Ramu's age. Rahim's age is 4 years old. അല്ലെ, നാല് വർഷം മുമ്പ് എക്സ് മൈനസ്, ഇപ്പൊ എക്സ് ആണെങ്കിൽ നാല് വർഷം മുമ്പ് ഇവന്റെ വയസ്സ് എക്സ് മൈനസ് വന്നു. അപ്പൊ രാമുവിന്റെ വയസ്സും എന്തായിരിക്കും? രാമുവിന് വയസ്സ് കുറയാണ്ടിരിക്കോ? രാമുവിനും വയ്യിൽ നിന്ന് നാല് കുറയ്ക്കണം. ഇനി അത് രണ്ടും തമ്മിലുള്ള റിലേഷൻ ആണ് വഴി ആ സ്റ്റെപ്പിൽ പറയണത്. ആഫ്റ്റർ ടു അല്ല, 4 years ago, Rahim's age was 3 times of Ramu's age. രാമുവിന്റെ ഏജിന്റെ എത്ര മടങ്ങ്? 3 മടങ്ങാണ്. 3 times ആണ് ആരുടെ വയസ്സ്? രാമുവിന്റെ വയസ്സ് എന്ന് പറഞ്ഞാൽ വൈ മൈനസ് 4, അതിന്റെ 3 times ആണ് രഹീമിന്റെ വയസ്സ്. അതാണ് എത്ര വർഷം മുമ്പ്? 4 വർഷം മുമ്പ് കേട്ടോ. 4. അപ്പൊ ഫസ്റ്റ് ഇക്വേഷൻ കിട്ടി. ആ ഇക്വേഷനെ നമ്മളൊന്ന് ശരിയാക്കാം. ഇവിടെ എക്സ് മൈനസ് 4 ഈസ് ഇക്വൽ ടു, ഇതൊന്ന് എക്സ്പാൻഡ് ചെയ്ത് തരാം. 3y - 3 × 4 = 12. ഇതൊന്നും നമ്മൾ ചെയ്യണം. എക്സ് വൈയും ഒരു സൈഡിലേക്ക് കൊണ്ടുവരാ, നമ്പേഴ്സ് ഒരു സൈഡിലേക്ക് കൊണ്ടുവരാ. അപ്പൊ ഇവിടെ എക്സ് ഇട്ടു, ഈ 3y ഇങ്ങോട്ട് വന്നപ്പോ -3y = ഇവിടെയുള്ള -12, ഈ -4 ഇങ്ങോട്ട് പോകുമ്പോ +4. അപ്പൊ 12 - 4 എത്രയാ? 8 ആണ്. അത് -8 ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ ഒരു ഇക്വേഷൻ കിട്ടി. രണ്ടാമത്തെ ഇക്വേഷൻ -3y = -8. മനസ്സിലായില്ലേ എല്ലാവർക്കും? ഇക്വേഷൻ മനസ്സിലായോ? എക്സ് മൈനസ് വൈ എന്ന് പറഞ്ഞാൽ എന്താണ്? -8 ആണ്. പോവാണ്. കിട്ടിയില്ല എല്ലാവർക്കും? ഫസ്റ്റ് ഇക്വേഷൻ കിട്ടി. ആദ്യത്തെ ലൈനിൽ നിന്ന് നമുക്ക് ഇക്വേഷൻ കിട്ടി. ഒന്നുകൂടി പറഞ്ഞുതരാം. ഇവിടെ എന്താണ്? രഹീമിന്റെ 4 വർഷം മുമ്പുള്ള വയസ്സ് -4, അത് രാമുവിന്റെ വയസ്സിന്റെ 3 മടങ്ങാണ്, 3 times ആണെന്ന്. അടുത്ത ലൈനിൽ നിന്ന് അടുത്ത ഇക്വേഷൻ കിട്ടണം. അടുത്ത ലൈനിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? 2 വർഷം കഴിയുമ്പോൾ ഇത് 2 മടങ്ങാകുമെന്ന്. ആഫ്റ്റർ 2 years, 2 വർഷം കഴിയുമ്പോ, ആഫ്റ്റർ 2 years രാമുസ് രഹീമിന്റെ ഏജ് എത്രയാ? X+2 ആണ് അല്ലേ. അത് രാമുവിന്റെ വയസ്സ് അപ്പൊ എത്രയായിരിക്കും? +2. ഇവിടെ എന്താണ്? X+2 അല്ല, Y+2 ആവും. രാമുവിന് ഇപ്പൊ വൈ ആണ്, 2 വർഷം കഴിയുമ്പോ Y+2. അതിന്റെ എത്രയാണ് പറയുന്നത്? 2 മടങ്ങാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. അപ്പൊ X+2 ഇവിടെ Y+2. ഇനി അതിന്റെ എക്സ്പാൻഡ് ചെയ്ത് എഴുതാം. X+2 = 2y + 2 × 4 ഇല്ലേ. അതിനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം. ഇവിടെ X - 2y ആയി. ഈ രണ്ടിനെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോ 4 - 2 = 2. അപ്പൊ നമുക്ക് അടുത്ത ഇക്വേഷൻ കിട്ടി. X - 2y = 2 എന്ന് കിട്ടി. അപ്പൊ 2 ഇക്വേഷനും കിട്ടി കഴിഞ്ഞു. ഇനി അതൊന്ന് സിംപ്ലിഫൈ ചെയ്യണം. അതിനൊന്ന് ചെയ്ത് നോക്കാം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്കത് സിംപ്ലിഫൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ.